ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കോഴിക്കോട് വീലോഗിൻ്റെ സീരീസിലെ ആദ്യത്തെ വീഡിയോ നമ്മൾ കടലുണ്ടി ബേർഡ് സാങ്ച്വറി കാണാൻ വന്നതാണ്. അപ്പോൾ ഇനി കടലുണ്ടി ബേർഡ് സാങ്ച്വറിയുടെ കാഴ്ചകൾ കാണാം. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. സഹി പർവ്വതത്തിലെ ചേരക്കൊമ്പൻ മലയിൽ നിന്നും ഉദ്ഭവിച്ച് മലപ്പുറം കോഴിക്കോട് ജില്ലകളിലൂടെ ഒഴുകി അറബിക്കടലിൽ പതിക്കുന്ന ഈ നദിയുടെ നീളം 130 കിലോമീറ്റർ ആണ്. ഈ പക്ഷി സങ്കേതം കടലുണ്ടി പുഴ അറബിക്കടലിൽ ലയിക്കുന്ന ഭാഗത്ത് ചെറിയ തുരുത്തുകളിലായി പരന്നു കിടക്കുന്നു. പ്രകൃതിയുടെ പച്ചപ്പിന് മുകളിലൂടെ ചൂളം വിളിച്ചു പായുന്ന തീവണ്ടിയുടെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. കേരളത്തിലൂടെ ഒഴുകുന്ന നദികളിൽ നീളം കൊണ്ട് 6ാം സ്ഥാനത്തുള്ള നദിയാണ് കടലുണ്ടി പുഴ. കരിമ്പുഴ എന്നും ഈ നദിക്ക് പേരുണ്ട്. അവധി ദിവസങ്ങളിൽ പലപ്പോഴും സന്ദർശകരെ കൊണ്ട് നിറയാറുണ്ട് കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് സെന്റർ. പരിസ്ഥിതി സംരക്ഷണ മേഖല ആയതിനാൽ തന്നെ യന്ത്രങ്ങൾ ഘടിപ്പിക്കാത്ത പാരമ്പര്യ രീതിയിലുള്ള തോണികളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഈ പ്രദേശം ബേപ്പൂർ തുറമുഖത്തിന് 7 കിലോമീറ്റർ അകലെയാണ്. പക്ഷികളെ തേടി പോകാൻ കടലുണ്ടി പുഴയിലൂടെ തോണിയിൽ സഞ്ചരിക്കാനുള്ള സൗകര്യമൊരുക്കി 8ഓളം സംഘങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒലിപ്പുഴ, വെള്ളയാർ പുഴ എന്നീ 2 പ്രധാന കൈവഴികളാണ് കടലുണ്ടി പുഴയ്ക്കുള്ളത്. നൂറിൽ ഏറെ ഇനം തദ്ദേശീയ പക്ഷികളെയും 60 ഇനത്തിലേറെ ദേശാടന പക്ഷികളെയും ഇവിടെ കാണാം. തിങ്ങി നിറഞ്ഞ പച്ചപ്പുള്ള കണ്ടൽ കാടുകൾക്കിടയിലുള്ള യാത്ര അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്ന കടലുണ്ടി പുഴ 1274 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തിന് ജലസേചനം പ്രദാനം ചെയ്യുന്നു. പല ദേശങ്ങളിൽ നിന്നും ദേശാടന കിളികൾ ഇവിടെ എത്താറുണ്ട്. കടലുണ്ടിയിലെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വിരുന്നെത്തിയ പക്ഷികളെ കാണാം. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് കടലുണ്ടിയിൽ ദേശാടന പക്ഷികളെ ധാരാളമായി കാണാൻ കഴിയുന്ന സമയം. കടലുണ്ടി പക്ഷി സങ്കേതത്തെ അടുത്തിടെ ബയോ റിസർവ് ആയി പ്രഖ്യാപിച്ചു. ഇത് ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ആണ്. കടലുണ്ടിയുടെ വിസ്തീർണം 11.83 ചതുരശ്ര കിലോമീറ്റർ ആണ്. കടലുണ്ടി വാവുത്സവം പ്രശസ്തമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.